ഡോക്ടർമാരായി എഞ്ചിനീയർമാരായി കൈപിടിച്ചുയർത്തിയ പ്രിയപ്പെട്ട ഷെയ്ഖുന, ആ ഷെയ്ഖുനെ അല്ലാതെ നമ്മൾ ആരെയാണ് സഹായിക്കേണ്ടത്? എൻ്റെ പ്രിയമുള്ളവരെ, വീട്ടിലൊരു 80 വയസ്സായ ഒരു 75 വയസ്സായ ഒരു ഉപ്പാപ്പയുണ്ടെങ്കിൽ നമ്മൾ ആ ഉപ്പാപ്പയോട് പറയൂലേ, നിങ്ങൾ പണിക്ക് പോകണ്ട, നിങ്ങൾ ജോലിക്ക് പോകണ്ട, നിങ്ങൾ അധ്വാനിക്കണ്ട, വീട്ടിലിരുന്നാൽ മതി. 80 വയസ്സ് കഴിഞ്ഞ സമയത്തും ഈ സമുദായത്തിന് വേണ്ടി രാപ്പകലുകളില്ലാതെ അധ്വാനിച്ചോടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖുന, ആ ഷെയ്ഖുനക്ക് നിങ്ങൾ 1 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹുവേ, മദനീയം കുടുംബത്തോട് പറഞ്ഞപ്പോൾ അകമഴിഞ്ഞ് സഹായിച്ച് സഹകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മദനീയം കുടുംബം, അവരാരാണെന്ന് നിനക്കറിയാം, അവരുടെ പേര് നിനക്കറിയാം, അവരുടെ വീട് നിനക്കറിയാം, അവരുടെ നാട് നിനക്കറിയാം, അവർക്ക് നീ തുണയാവണേ റഹ്മാനെ, അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കണേ അല്ലാ, അവർക്ക് നീ ഇജ്ജത്തും അന്തസ്സും അഭിമാനവും നൽകണേ റഹ്മാനെ. എന്ത് നീയത്ത് വെച്ചുകൊണ്ടാണ് അവർ മർക്കസ് എന്ന ഈ മഹാസ്ഥാപനത്തെ സഹായിച്ചിട്ടുള്ളത്? അല്ലാഹുവേ, അതിൻ്റെ ഗുണങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും അനുഭവിക്കാനുള്ള വലിയ മഹാഭാഗ്യവും വലിയ സൗഭാഗ്യവും നീ അവർക്ക് നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാ, നിങ്ങളുടെ കൂടെ പ്രാർത്ഥനകളുമായി ഇനിയും ഈ വിനീതനായ ഞങ്ങൾ ഉണ്ടാകും. ഇൻഷാ അല്ലാ, ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഉണ്ടാകും. എല്ലാവരോടുമായി പറയുവാനുള്ളത്, ഉസ്താദിൻ്റെ ദീർഘായുസ്സിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി നിങ്ങൾ നന്നായി ദുആ ചെയ്യണം.